സ്ത്രീ മൂവീസ് അവതരിപ്പിക്കുന്ന ബല്ലാത്ത ബഹയൻ നസീറും ജയഭാരതിയും ചേർന്ന് അഭിനയിച്ച ഒരു മനോഹര ചിത്രമാണ് സംവിധാനം ടി എസ് മുത്തയ്യ. പശു എനിക്ക് ഞമ്മ വെറുതെ നടക്കണ കാര്യം ഇഷ്ടമല്ല. വേ നിക്കണ്ട ചുമന്ന പശു കൊണ്ടുപോയി ചന്തയിൽ വിറ്റ് കായാക്കട അരിയാറിയെന്ന് പടച്ചോൻ നടന്റെ കാളന്റെ മോളെ. ആ ഇങ്ങനെ ഓടിയാ ഞമ്മളെ കാണാൻ മുമ്പ് പശു ചന്തയിൽ ചെല്ലുമല്ല. ഒന്ന് പതുക്കെ പോയെന്റെ പശു അരിയാറേ അവിടെ നിൽക്കണോ? അരി പൊറിഞ്ചു പോവാ, ഞമ്മ പോയിട്ട് വരാം. മണ്ണാങ്കട്ട അവിടെ നിൽക്കാനാ പറഞ്ഞ ചണ്ണ ഇന്ന് ഞാന. ഈ പശുവിനെ താൻ എവിടാ കൊണ്ടുപോണേ? എന്താണ് നോട്ടമുണ്ടാ? വില പറഞ്ഞോ. മണ്ണാങ്കത്ത താൻ എന്തൂട്ട് പൂട്ടണി പറയണത്? ഈ പശുവിന്റെ കഴുത്തിൽ കൈവിടാൻ തന്നോട് ആരാ പറഞ്ഞേ? എവിടെങ്കിലും ഒന്ന് പിടിക്കണ്ടപ്പാ, വേറെ എവിടെ പിടിച്ചാലും അതിനു. അത് മുണ്ടാപ്രാണിയല്ലേ പോറഞ്ചു. മണ്ണാങ്കത്ത പുല്ലാ തിന്നാ ഞാൻ അഴിച്ചുവിട്ട പശുവിന്റെ കഴുത്തിലെ കൈവിടാൻ തന്നോട് ആരാ പറഞ്ഞേ? പറശുവനെ ഇത് പൊറിഞ്ഞുണ്ടേടാ. അല്ലോ ഞമ്മ അറിഞ്ഞില്ലാട്ടാ. അപ്പൊ ഈ നാട്ടുകാർ പറയണൊക്കെ ശരിയാണല്ലേ? തനിക്ക് ഈ പശുവിനെയും കാറിനെയും കത്തി നോക്കുന്ന ജോലി തന്നെ ഞാൻ. നീ ചാടാതെ പൊറിഞ്ഞു. പശു പൊറിഞ്ഞുണ്ടാണെന്ന് പറഞ്ഞപ്പോ ഞമ്മക്ക് മനസ്സിലായി ഇത് ഞമ്മടതല്ലാന്ന്. നിന്നെ ഞമ്മക്ക് വിശ്വാസമുണ്ട്. ഇന്നാ പിടിച്ചോ, വയക്ക് തീർന്നല്ല. ഒരു കാച്ചാടാ ഈ വളപ്പി കണ്ണു പോയി പൊറിഞ്ഞു. പശുവും പേരേണ്ടി വളപ്പും പേരേണ്ടി. ഹാജിയാർ മരിക്കാൻ സമയം തന്റെ നിരാലംബയായ മകൾ സൽമയെ സുബൈറിന് നിക്കാഹ് കഴിച്ചു കൊടുക്കുന്നതോടെ കഥ ആരംഭിക്കുന്നു. സമ്മതമാണെന്ന് പറയത്താത്ത ഈ താത്ത. നിക്കാഹ് ചെയ്ത് നിക്കാഹ് ചെയ്ത് ഹലാലായ ഹലാലായ ഭാര്യയായി ഭാര്യയായി പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നു സ്വീകരിച്ചിരിക്കുന്നു. മോനെ മാമോടെ കയ്യിലേ ഉള്ളൂ അമ്മയ്ക്ക് വേണ്ടി രാജു. സൽമയുടെ രണ്ടാനമ്മ മൈമുണ്ടെ സഹോദരൻ അന്ത്രാൻ ഹാജിയാരുടെ ഭവനത്തിൽ താമസിച്ച് അലിയാരുടെ ഉപദേശം കേട്ട് സൽമയെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. കോഴിയുടെ കണക്കൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ, എനിക്കതൊട്ട് അറിയുകയും വേണ്ട. നിങ്ങൾ ഇവിടെ മാസ്റ്റർ ഇവിടെ ഭരണമൊക്കെ കൊള്ളാം. മാസ്റ്ററോട് ഞമ്മൊരു കാര്യം പറയാം, അത് നടപ്പില്ല. മാസ്റ്റർ ഉള്ളിലുള്ള ആശയെ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അത്തമ്പിള്ള സമ്മതിക്കൂല. ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? നമ്മുടെ സൽമയുടെ കാര്യം. സൽമയുടെ കാര്യത്തിന് കൊച്ചാപ്പയുടെ അനുവാദം ആവശ്യമില്ലല്ലോ. അല്ലോ അവനല്ലേ ഇപ്പൊ ഇവിടുത്തെ ഗവർണർ കാർണൂർ. ഓഹോ, എപ്പോൾ മുതൽ? എന്ന് വെച്ചാൽ ഇപ്പൊ മുതൽ. ഈ നിമിഷം മുതൽ. നീ ആരാണ് ചോദിക്കാൻ? എന്നെ കൊച്ചാപ്പ അറിയില്ലെങ്കിൽ പറഞ്ഞറിയിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. നിന്നെ നമ്മളറിയും. മരിക്കാൻ കിടന്നാളിനെ വിട്ട് ചെല്ലിക്കാഴ്ചെടുത്താണല്ലേ. കൊച്ചാപ്പ എന്തിനാ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നത്? മാമ പറഞ്ഞു, ഞാനത് അനുസരിച്ചു. എങ്കിൽ നടക്കാൻ പോണില്ല. നടന്നല്ലോ. നടന്നതൊക്കെ നടന്നു. ഈ സന്മടെ അയച്ച് താരി കെട്ടാൻ നമ്മൾ സമ്മതിക്കൂല. ഞാൻ മാമയുടെ അടിയന്തരത്തിന് വേണ്ടി വന്നതാണ്, താരി കെട്ടാൻ വന്നതല്ല. അത് കെട്ടേണ്ട സമയത്ത് ഞാൻ കെട്ടിക്കൊള്ളാം. നീ കെട്ടും അല്ലേ? അതിനെന്താ ഇത്ര സംശയം? ഞാൻ നിക്കാഹിച്ചിരുന്ന സൽമയുടെ കഴുത്തിൽ താലി കെട്ടാനുള്ള അവകാശം എനിക്കുണ്ട്. നീ സൽമയുടെ അയച്ച് താരി കെട്ടണ ദിവസം നിന്റെ കഴിച്ച് തല കാണുകില്ല. നീ നിങ്ങി പറഞ്ഞാ മതി. നമ്മ കുറയുമ്പം അറിയാലേ. അധ്യാപകനായ സുബൈർ സൽമാനെ പെരുത്ത് ഇഷ്ടപ്പെടുന്നു. അയലിയാർക്ക് മൈമൂനെ നിക്കാഹ് കഴിച്ച് കിട്ടാൻ വേണ്ടി അന്ത്രാന്റെ അടുത്ത് കൂടി നിൽക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് അലിയാരിയാക്ക വിശേഷങ്ങൾ? വിശേഷം അശേഷവും. കൊച്ചാപ്പ ആരോടാ പിണങ്ങിയിരിക്കുന്നത്? ശരി, ഞാൻ പോയിട്ട് വരാം. വരണ്ട, ഒന്നും ഉണ്ടാണ്ടിരിക്കേണ്ട. അത്രേ
കൊച്ചാപ്പ എന്താ അങ്ങനെ പറഞ്ഞത്? അഹാദ് മാസ്റ്റർ അത്രയും പേരാ രണ്ടോട് പറഞ്ഞാൽ മാസ് ഒന്നും കണക്കാക്കണ്ട. ഈ പൊതിയിലെന്താണ് മാസ്റ്റേ? ഓ വിശേഷത്തൊന്നുമില്ല. ആ പിന്നെ മണിക്കൂട്ടാണ്. ശരി ഞാൻ പോകുന്നു. പൊതിയില് തിന്നണമല്ലോന്ന് നോക്കിട്ട് വാ. എന്നാലും ആ പായ മുണ്ടാണ്ട് പോയി കളഞ്ഞല്ല. ഇപ്പൊ തന്നെ നമ്മള് തീർത്ത് വിട്ടാനല്ല താനെന്താ ഇടയ്ക്കേറി വീണത്? അരക്കണേയും മുമ്പ് എടുത്ത് പെടക്കില്ലെന്ന് എല്ലാം അതിന്റെ ബസം പോലെ നമ്മ ചെയ്തിട്ട് തരാ പോരെ. എന്താണ് ക്ഷമീന്ന്? എന്നാലും ആ പൊതിയിൽ എന്താന്ന് പറയാണ്ടാ പായ പോയി കളഞ്ഞല്ല. എന്തെങ്കിലും ആകട്ടെ നമുക്ക്, താനങ്ങനെ മറന്നുകളാ. എന്നിട്ടേ നമ്മുടെ കാര്യം എന്താണ് വേണ്ടതെന്ന് ആലോചിക്കും. അതാലോചിക്ക. അപ്പൊ നമ്മളെ കാര്യോ? ഏത് കാര്യം? അപ്പോഴത്തേനും അത് മറന്ന. ഏത് കാര്യമാണെന്ന്? അല്ല നമ്മള് മയൂരുമായിട്ടുള്ള നിക്കായി. അത് ഇനിയും സമയമുണ്ടല്ല. നമ്മളേ താത്താട് പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കട്ടെ. നമ്മുടെ കാര്യം താലികെട്ട് തീയതി നിശ്ചയിക്കാൻ എത്തിയ സുബൈറിനെ മൈമൂൺ വഴുക്കു പറഞ്ഞ് ഇറക്കിവിടുന്നു. സൽമ ഞാൻ പോകുന്നു. എവിടുത്തെ മര്യാദയാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്? വീട്ടിൽ ആരും ഇല്ലാത്ത നേരത്ത് നീ ഒന്ന് തോന്നാത്ത കാണിക്കണം. എന്താ മാമി നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? അങ്ങനെ ഒളിച്ചും പഴങ്ങി വന്ന് പെണ്ണിനെ കാണാൻ ഒപ്പുവല്ലെന്നാണ് നമ്മൾ പറയുന്നത്. മാമി ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണല്ലേ സൽമ. താലികെട്ട് എന്ന് നടത്തണമെന്ന് തീരുമാനിക്കാണ് ഞാൻ വന്നത്. പിന്നെ വേറൊന്നും വേണ്ടേ? താലികെട്ടാൻ വന്നിരിക്കുന്നു. ആദ്യം നീ ആ രൂപ ഇങ്ങോട്ട്. ഏത് രൂപ? ഏത് രൂപയാ? സൽമാടെ ബാപ്പ ബോധമില്ലാണ്ട് കിടന്നപ്പോ നീ വാങ്ങിച്ചെടുത്ത 3000 രൂപ എവിടെന്നാണ് നമ്മൾ ചോദിക്കുന്നത്? 3000 രൂപയോ? എന്റെ കയ്യിൽ രൂപയും തന്നില്ലല്ലോ. നമ്മള് കണ്ടോണ്ടിരിക്കുമായിരുന്നില്ല മരിക്കാൻ നേരത്ത് അവരൊരു വലിയ കടലാസ് പൊതി എടുത്തു തരുന്നത്. ഒരു കടലാസ് പൊതി തന്നത് നേരാണ്. അതിനുള്ളിലുണ്ടായിരുന്നത് സൽമയുടെ കഴുത്തിൽ കെട്ടാനുള്ള താലിയായിരുന്നു. ആ താലിയുടെ ആരെയൊക്കെ പിന്നെ പറയാം. ഇപ്പൊ 3000 രൂപ തരുന്നുണ്ടായില്ലേ? മാമി ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കൂ. മാമ എന്റെ കയ്യിൽ രൂപ തന്നിട്ടില്ല. എങ്കിൽ നിന്നോട് രൂപ മേടിക്കാമോ ഇല്ലെന്ന് ഞമ്മളൊന്ന് നോക്കട്ടെ. നീ വലിയ സാധാരണ വിചാരം എനിക്കുണ്ടായിരിക്കും. മാമി നിങ്ങൾ ഇവിടെ ആവശ്യമില്ലാത്തൊന്നും പറയരുത്. പറഞ്ഞാ നീ എന്ത് ചെയ്യും? എടാ എന്ത് ചെയ്യുമെന്ന്? കള്ളനെ പോലെ വന്ന് രൂപയും വാങ്ങി പോയിട്ട് എന്നെ വർത്താനം പറയണോ? മാമിയോട് ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല. സൽമ ഞാൻ പോകുന്നു. പോണമൊക്കെ പറ രൂപ ഇല്ലാണ്ട് ഇനി ഈ വീട്ടിന്റെ അകത്ത് കാലുകൊണ്ട് പോകരുത്. മൈമൂനെ അത്രാനിക്ക നിക്കാ കഴിച്ചു കൊടുക്കില്ല എന്നറിഞ്ഞ അലിയാർ സ്വഭാവം മാറ്റുന്നു. അവൻ പോയേച്ചും വരട്ടേന്ന്, ചുണയുണ്ടെങ്കിൽ അവൻ ഇനി വരട്ടെ. അപ്പൊ നമ്മള് നമ്മുടെ സുലേഖേവാ? നിങ്ങൾ രണ്ടാളും കൂടി പയ്യിലോട്ട് ഇറങ്ങിട്ട് തെക്കോട്ടും വടക്കോട്ടും നോക്കാതെ നേരെ കേക്കോട്ട് നടന്നു. എവിടെങ്കിലും ചെന്ന് മുട്ടും മുട്ടും നടത്തു നിന്നു. ഇതിനാണോ നിങ്ങൾ ബുദ്ധി പറഞ്ഞുതരാമെന്നും പറഞ്ഞ് ഇത്രയും കാലം നടന്നത്? ഞമ്മ ഈ ബുദ്ധിയൊക്കെ പറഞ്ഞു തന്നിട്ട് ഞമ്മക്ക് എന്താണെന്ന്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കും. അങ്ങനെ പറയില്ലേ അലിയാരി കാക്ക, ഞമ്മളൊന്നാണല്ലേ. ഈ പറഞ്ഞത് നേരാണെങ്കിൽ ഇപ്പൊ മുതലുള്ള കാര്യം ഞമ്മയായിട്ട് മയും പറഞ്ഞത് ഓർമ്മ കാണുമല്ല. കൊള്ള ഞമ്മളലിയാരിയാക്കായ മറക്കുവാ. അത് മതി. അത്രാനെ കൊണ്ട് സൽമാനെ കെട്ടിക്കണ കാര്യം ഞമ്മയായിട്ട്. സുബൈർ പള്ളിക്കാരെ വിളിച്ചോണ്ട് വന്നാലാ? സുബൈരും പള്ളിക്കാരും വന്ന വഴി അങ്ങോട്ട് പോവും. അതിനുള്ള ബുദ്ധി അലിയായിരിക്കും. അപ്പ രണ്ട് കല്യാണം കൂടി ഒരുമിച്ച് നടത്താം. രണ്ട് കല്യാണമാ? ആ അതേതാണ്? ഒന്ന് അത്രാൻ സൽമാനെ കെട്ടണം. രണ്ടാമത്തത് ഞമ്മ എന്തിനാണ് വെറുതെ ഇരിക്കണത്? അന്നേരം തന്നെ ഞമ്മക്കും കെട്ടാം. കാക്ക എന്താണ് ഈ പറയണത്? എന്നാലും ഞമ്മ കെട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാലും നേരത്തെ ആയിക്കോട്ടെ. ആരെ തീരുമാനിച്ചെന്നാണ് പറയണത്? മയൂനിപ്പൊ തന്നെ പറഞ്ഞതാ ഞമ്മ രണ്ടാണ് ഒന്നാണ്. പിന്നെ വേറൊന്നും വേണ്ടേ? ഇവരാണോ നിങ്ങൾ ചുറ്റിപ്പറ്റി നടന്നത്? അത് ഇപ്പോഴേ മനസ്സിലാണുള്ളൂ. അത് മനസ്സിൽ വെച്ചിരുന്നാ മതി. അടുത്ത വെള്ളിയാഴ്ച സുബൈറിന്റെയും സൽമയുടെയും കല്യാണം നടത്താൻ തീരുമാനിക്കുന്നു. അന്ന് തന്നെയാണ് രാജന്റെയും ലളിതയുടെയും കല്യാണവും. ഇനി ആ പെണ്ണിനെ സുബൈറിന്റെ കൂടെ അയക്കണം. നിങ്ങൾ ഇങ്ങനെയൊക്കെ നിർബന്ധിച്ചാ നമ്മള് ബുദ്ധിമുട്ടി പോകും. അപ്പഴേലപ്പേ ഞമ്മക്കൊരു തണുശ്. നിന്നവിടെ ആര് വിളിച്ചു? വിളിച്ചാത്തോണ്ടല്ലേ കയറി വലിഞ്ഞു പോകുന്നത്. കാരണം ഒരു പറഞ്ഞനുസരിച്ച് മതനയമനുസരിച്ച് ഒരാള് മോളെ പിടിച്ച് നിക്കാതെ കഴിച്ചു കൊടുത്തു. താലി കെട്ടുന്നതിന് മുമ്പ് പെണ്ണ് പറയണ ചെറുക്കനെ ഇഷ്ടമല്ലാന്ന് നിക്കാതെ ഉണ്ടാവും.
പെണ്ണും ശരക്കനും വേറെ കെട്ടണം. വേറെ കെട്ടാല, ഞമ്മക്കത് അറിഞ്ഞാ മതി. എന്ത്? ഞമ്മക്കത് അറിഞ്ഞാ മതി എന്ന് ഞമ്മടെ തംശം തീർന്ന്. ഇനി നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ. നിന്റെ ഒരു അലവാക്കിന്റെ തംശ എന്ത് പറയണ അത്രാനെ? ഞമ്മൾ എന്ത് പറയണം ആലിയാരൊക്കെ? അത്രാനോടൊന്നും ചോദിക്കണ്ട. വെള്ളിയാഴ്ച എന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് സെൽമാരെ താലിയിട്ട് നടക്കും. അതേണ്ട വേണ്ട, ഇങ്ങാരുടെ ഒത്താശ വേണ്ട. വെള്ളിയാഴ്ച തന്നെ സെൽമാടെ കയ്യിൽ താലി വീഴും. എന്നാ വെള്ളിയാഴ്ച കാണാം. സുബൈറിന്റെ കല്യാണ വസ്ത്രങ്ങൾ സഹപ്രവർത്തകരായ സാറന്മാർ ചേർന്ന് തയ്യിപ്പിക്കാൻ കൊടുക്കുന്നു. അടുത്ത വർഷം ഒരാൺകുട്ടി. നിങ്ങൾക്കെല്ലാം വേണ്ടി കല്യാണത്തിന് പോകുന്ന കാര്യം ഞാനേ. പക്ഷെ അടുത്ത ശനിയാഴ്ച പാർട്ടിക്ക് വരാൻ ആരും ഉപേക്ഷ വിചാരിക്കരുത്. അളവെല്ലാം ടിപ്പായിരിക്കണം. ശരി സാർ, ആട്ടെ. പുതുമാപ്പിളയ്ക്ക് ഇടാനുള്ളതാ. ശരി. ഇനിയിപ്പോ ഷർട്ട് കിട്ടിയില്ലെങ്കിലും വേണ്ടൂല. ഏതായാലും കല്യാണം നിശ്ചയമായിരുന്നു. ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടാണോ താൻ കരുതിയിരിക്കുന്നത്? അങ്ങനെ കയറിയങ്ങ ആളാകാതെ. തന്നെക്കാൾ സമൃദ്ധിയാണല്ലോ തന്റെ ശിഷ്യ. അധ്യാപകന്റെ വിവാഹ ദിവസം തന്നെ ശിഷ്യക്കും വിവാഹം നടക്കുകയാണ്. പറഞ്ഞതുപോലെ അത് രസമുള്ള ഒരു സംഭവമാണല്ലോ. രസത്തിന്റെ കാര്യമൊക്കെ വിവാഹിതരാകാൻ പോകുന്നവർ തീരുമാനിച്ചുകൊണ്ടാൽ മതി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അധ്യാപകനായ സുബൈർ ആയാലും ശരി, ശിഷ്യയായ ലളിത ആയാലും ശരി, ആദ്യം കുഞ്ഞിനെ കയ്യിലെടുക്കുന്നവർക്ക് എന്റെ കണക്കിന് ഒരു പൊന്മോതിരം. നന്ദി. ലളിതയുടെ വീട്ടിലും സൽമയുടെ വീട്ടിലും ഒരുക്കങ്ങൾ ഗംഭീരമായി നടക്കുന്നു. താലി കെട്ടാൻ വന്ന സുബൈറിനോട് സൽമ സമ്മതമല്ല എന്ന് പറയുന്നത് കേട്ട് സുബൈർ ഞെട്ടുന്നു. തുടർന്ന് മൊഴിചൊല്ല് അവസാനിക്കാറായപ്പോൾ അലിയാർ സൽമയെ പിടിച്ചുകൊണ്ട് പുറത്തു വന്ന് സമ്മതമില്ല എന്ന് പറഞ്ഞത് മൈമൂണാണെന്നറിഞ്ഞതോടെ എല്ലാവരും താലികെട്ട് നടത്തി കൊടുക്കുന്നതോടെ കഥ അവസാനിക്കുന്നു. അലിയാർ എന്ന വല്ലാത്ത ഭയന്റെ ഇടപെടലിനെ എല്ലാവരും പ്രശംസിക്കുന്നു. സമ്മതമില്ലാന്ന് പറഞ്ഞത് മയൂനാണ്. അത്രാൻ സൽമാനെയും സുലൈഖാനെയും മുറിക്കകത്ത് കെട്ടിയിട്ടിരിക്കുന്നു. നീ മയ്യത്താകാൻ പോകുന്നത് നീയാണ്. നമ്മളിപ്പൊ പഴയ അലിയാറല്ല, ഒരു പുതിയ മനുഷ്യനാണ്. അത്രാനെ നീ മനുഷ്യനല്ലടാ, മൃഗമാണ്. മൃഗം. ഈ നാട്ടുകാര് നിന്നെ പെട്ടി ഖണ്ഡിച്ച് കൊല്ലണേ മുമ്പ് നീ സ്ഥലം വിട്ടോ. ശൈത്താനിക്ക് പോവാൻ വൈ മാറിക്കൊണ്ട്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളോടുള്ള അവഗണനയും സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കുറവും സമുദായത്തെ അപരിഷ്കൃതർ ആക്കുന്നു എന്നും വിളിച്ചു പറയുന്ന ഈ സിനിമ ഒരു സാമൂഹ്യ പരിഷ്കാരത്തിന് ഗതിവേഗം കൂട്ടും എന്നുറപ്പാണ്. ഇനിയും നമ്മൾ മുറുകെ പിടിക്കരുത്. നമ്മുടെ സ്ത്രീകളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച് വെളിച്ചമുള്ള ലോകത്ത് വളർത്തണം. എല്ലാവർക്കും സന്തോഷമായല്ല. എന്നാലും അലിയാരിക്ക നിങ്ങൾ വല്ലാത്തൊരു പഹയൻ തന്നെയാണ്.